ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഷിബീസ് കിച്ചൺ. ഞാൻ ഷിബി ആരിഫ്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ കുംസുമായിട്ടാണ്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. കിഴങ്ങ് പുഴുങ്ങിയത് ഒരെണ്ണം, മുട്ട 3 എണ്ണം, പാൽപ്പൊടി 3 ടേബിൾ സ്പൂൺ, നട്ട്സ് ആവശ്യത്തിന്, ഏലക്കാപ്പൊടി, പഞ്ചസാര ആവശ്യത്തിന്, നെയ്യ് ആവശ്യത്തിന്, ബ്രെഡ് 2 പീസ്. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആ പൊട്ടറ്റോ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ഏലക്കായപ്പൊടി, ഞാനിത് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെച്ചതാണ്. അപ്പം അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏലക്കായപ്പൊടി ഇല്ലാത്തവർ പിന്നെ വാനില എസൻസ് ചേർത്താലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 2 പീസ് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ആ കുംസിന് ഒരു ടൈറ്റ് ബാറ്റർ ആയി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതൊരു ബലമില്ലാത്ത ഒരു കുംസായിട്ട് നമുക്ക് കിട്ടുകയുള്ളു. അപ്പം നമ്മൾ 2 കഷ്ണം ബ്രെഡ് ചേർത്താലും നമുക്കൊന്ന് ടൈറ്റ് ആയിട്ടൊരു ചെറിയൊരു ബലത്തിൽ നമുക്ക് ആ കുംസ് എടുക്കാൻ പറ്റും. അതിനു വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. അപ്പം 2 എണ്ണം ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട, ഞാനിപ്പോൾ ഇത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇതെല്ലാം കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ട നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് പാനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം അതെങ്ങനെയാണെന്ന് കാണാം. ഇനി ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഒക്കെ മതിയാകും. നമുക്കിനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന നട്ട്സ് ഇട്ട് ഒന്ന് ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്കൊന്ന് ഇത് കോരി നമുക്ക് എടുത്തു വെക്കണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇനി നട്ട്സ് ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട, നമുക്ക് നട്ട്സ് ഇല്ലെങ്കിലും ചെയ്യാം. ഞാൻ ഒന്ന് ഗാർണിഷിന് വേണ്ടിയിട്ട് നട്ട്സ് എടുത്തതേ ഉള്ളൂ. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ബാറ്റർ ഒഴിക്കുന്നതിന് മുമ്പ് വേറൊരു പാത്രം, പഴയ ഒരു നോൺ സ്റ്റിക് പാത്രം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് വേണം നമ്മൾ ഈ കുംസ് തയ്യാറാക്കുന്ന പാൻ വെക്കാൻ വേണ്ടിയിട്ട്. നേരിട്ട് ഗ്യാസിൻ്റെ ചൂടടിക്കുമ്പോഴത്തേനും നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എപ്പോഴും ചെയ്യാവുള്ളൂ. പഴയതോ നിങ്ങളുടെ കയ്യിലെ ഏതെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുന്ന ആ പാത്രം ഇരിക്കുന്ന ഒരു പാത്രം നോൺ സ്റ്റിക്കിൻ്റെ എന്തിൻ്റെങ്കിലും ഒരു തട്ട് നമ്മൾ അടിയിൽ വെച്ച് അത് ചൂടായിട്ട് അതിൻ്റെ ചൂടിലേ ഉള്ളൂ ഇത് ചൂടായി വരാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ ബാറ്റർ ഒഴിച്ച് നട്ട്സൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു നമുക്കൊരു 10-20 മിനിറ്റ് ഒക്കെ വേണ്ടി വരും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പൊട്ടറ്റോ കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. ഞാനിനി ടേസ്റ്റ് ആണെന്നൊന്നും പറയുന്നില്ല. കുറേ പ്രാവശ്യം എല്ലാ വീഡിയോയിലും ഞാൻ ഓരോന്നും ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റി ആണെന്ന് പറയും. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതേപോലെ ഇപ്പം എല്ലാവരും ലോക്ക്ഡൗൺ ഒക്കെ നീട്ടി വീട്ടിൽ വെറുതെ ഇരിക്കുക, കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഇപ്പം ബ്രെഡ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നമുക്കൊന്ന് ഇത് ഒരു ബലമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് ചേർത്തത്. ഇനി ബ്രെഡ് ഇല്ലാന്നും പറഞ്ഞാൽ ആരും ഉണ്ടാക്കി നോക്കാതിരിക്കണ്ട. നമ്മൾ എന്തായാലും ഒന്ന് പെട്ടെന്ന് പൊട്ടറ്റോ ആണേലും മുട്ടയാണേലും ഒക്കെ നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള സാധനം തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.